ജയബാലയെ പറ്റി ഞങ്ങൾ കേട്ടതൊന്നുമല്ല നിങ്ങളിപ്പോ പറയുന്നത്. എവിടെയോ എന്തോ ഒരു മിസ്റ്റേക്ക്. എന്നാ പിന്നെ നിങ്ങൾ അന്വേഷിക്കുന്ന ജയബാല എന്റെ മോളായിരിക്കില്ല. അവളുടെ ഫോട്ടോ എങ്ങനെ ഇവിടെ ഉണ്ടോ? ഉണ്ടല്ലോ, ഒന്ന് കാണിച്ചു തരാമോ? ഒരു നിമിഷത്തെ തീരുമാനമാണല്ലോ സാറേ സോയിസണ്ണ് പ്രേരിപ്പിക്കുന്നത്. മരിക്കാൻ തോന്നിയ ദിവസം ചിലപ്പോ അവന് ജീവിതം മടുത്തിരിക്കണം. അങ്ങനെ അവൻ സ്വയം അവസാനിപ്പിച്ചതായിരിക്കും. ഇറ്റ്സ് എ കോൾഡ് ബ്ലഡഡ് മർഡർ. സൂയിസൈഡ് എന്നറിഞ്ഞപ്പോ നിന്റെ മുഖത്ത് പ്രസാദം ഞാൻ കണ്ടു, ആശ്വാസത്തിന്റെ നെടുവീർപ്പിടുന്നതും കണ്ടു. നീ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആയി പുറത്തിറങ്ങുമല്ലോ. ഈ കോലത്ത് ഞങ്ങൾക്ക് വേണ്ട, ജീവൻ വെച്ചിട്ടു വാ. 36-കാരനായ ആയോധന വീരൻ കേരളവർമ്മയെ കണ്ടിട്ട് മോഹൻ തോന്നി ഉമയമ്മ റാണി ദത്തെടുത്ത് രാജാവാക്കി കൂടെ പാർപ്പിച്ചു. അതാണല്ലോ ചരിത്രം. അവർ തമ്മിൽ സംബന്ധം ഉണ്ടായിരുന്നവരെ ചരിത്രം പറയുന്നുണ്ട്. ഒന്നും കേട്ട് കേൾവിയും കെട്ടുകഥകളും ഒന്നും അല്ല, ചരിത്രത്തിൽ രേഖകളുണ്ട് ഇതിന്. അതുപോലെ അവക്കും തോന്നിക്കാണം. എവിടെയാണ് അവളൊരു വീര കേരളവർമ്മയെ കണ്ടെത്തിയതെന്ന് എനിക്കറിയില്ല. അതിനുള്ള അലച്ചില്ലായിരിക്കും അവളും. എന്റെ അടുത്ത കൂട്ടുകാരി ഉമയമ്മ റാണിയെ പറ്റി മുരളി അപവാദം പറയുന്നു. അവൾ എന്റെ ഭാര്യയാണ്. ഒരിക്കൽ നിന്നെക്കാട്ടും അടുപ്പ് അവൾക്ക് എന്നോടായിരുന്നു. എന്നുവെച്ച് അവളെ പറ്റി എന്തും പറയാന്നോ? ആ മുരളി, എന്നാ ഡിസ്ചാർജ് ആയത്? ഇരിക്കൂ. ഇന്നലെ ഡോക്ടർ എന്ത് പറഞ്ഞു? ഡ്രഗ്സ് നിർത്താൻ പറഞ്ഞു. എന്നിട്ട് നിർത്താൻ തീരുമാനിച്ചോ? അങ്ങനെ ഡോക്ടർമാർ പലതും പറയും, അതൊക്കെ അനുസരിച്ച് ജീവിക്കാൻ പറ്റുമോ? മുരളി, ഇന്നുവരെ ആരെങ്കിലും അനുസരിച്ച് ജീവിച്ചിട്ടുണ്ടോ? ആരെ അനുസരിക്കാതെ ജീവിക്കുന്നത് എനിക്കിഷ്ടം. ഡോക്ടറെ നിർബന്ധിച്ചാ ഡിസ്ചാർജ് വാങ്ങിയെന്ന് കേട്ടു. അതെ, ഇനിയും ഞാൻ അവിടെ നിന്നാ. എന്നെ ക്ലാര കൊല്ലും. ക്ലാര കൊല്ലാനോ? മുരളി എന്തൊക്കെയാ ഈ പറയുന്നത്? അതെ, ക്ലാരയ്ക്ക് മുഴുവട്ട ചികിത്സ കൊടുത്ത് രോഗം മാറ്റാവുന്ന സ്റ്റേജ് കഴിഞ്ഞുപോയി. ക്ലാരയ്ക്ക് ചെറിയ മാനസിക പ്രശ്നങ്ങളേ ഉള്ളൂ, ആന്റി ഡിപ്രഷൻ മരുന്നുകൾ കഴിക്കുന്നുണ്ടാവുള്ളൂ. വെറും വിഷാദ രോഗമല്ല, അവക്ക് മുഴു ഭ്രാന്ത. കോതറാണിയായ അവളുടെ നടപ്പ്, ഏതോ പുനർജന്മത്തിലെ കാര്യവും പറഞ്ഞാണ് നടക്കുന്നത്. കഴിഞ്ഞ ജന്മത്തിൽ ഞാൻ അവളെ ചതിച്ചു എന്ന് പറഞ്ഞ എന്റെ കഴുത്തിനും പിടിച്ച് കൊല്ലാൻ നോക്കി. അതൊക്കെ മുരളിക്ക് തോന്നിയതായിരിക്കും. മുരളി, ഓവർഡോസിലുള്ള മയക്കു മരുന്നിന്റെയും സെഡേഷന്റെ ഒക്കെ ഭാഗമായുണ്ടായ ഒരുതരം ഡെലിറിയത്തിലായിരുന്നു കുറച്ചു ദിവസം. നിങ്ങൾ അവളെ ചികിത്സിക്കുന്ന ഒരു ഡോക്ടറല്ലേ, എത്ര ഇറസ്പോൺസിബിൾ ആണ് നിങ്ങൾ പറയുന്നത്. അവളെ കേട്ടിട്ട് ഏതെങ്കിലും മെന്റൽ ഹോസ്പിറ്റൽ എത്തിക്കാൻ വേണ്ടേ? എത്രയും പെട്ടെന്ന് ചെയ്തില്ലെങ്കിൽ അവളും അസലൊരു കൊലയാളിയായി മാറും. അത്രയ്ക്ക് വയലിനായിട്ട് ഇപ്പൊ പെരുമാറുന്ന അവള്. മുരളി, ക്ലാര എന്റെ പേഷ്യന്റ് മാത്രമല്ല, എന്റെ സുഹൃത്തു കൂടിയാണ്. അവളുടെ മനസ്സിൽ എന്തെങ്കിലും ചാഞ്ചല്യം വന്നാൽ അതെനിക്ക് മനസ്സിലാവും മറ്റാരേക്കാളും മുമ്പേ. എങ്ങനെ തന്നെ ഞാനിതിന് പറഞ്ഞ് വിശ്വസിപ്പിക്കുന്നെന്ന് എനിക്കറിയില്ല. ചിലപ്പോ അവളുടെ കൈയുണ്ടായിരിക്കും താൻ ചാവാൻ പോകുന്നത്. അങ്ങനെയാണെങ്കിൽ ഇതിനകം പലതവണ ഞാൻ മരിച്ചേനെ. മുരളി ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആയോ? ഞാൻ ഒന്ന് രണ്ട് തവണ മുരളിയെ കാണാൻ പോയിരുന്നു. ഏത് നേരവും ഉറക്കം. ഞാനവിടെ വന്നതുപോലും അറിഞ്ഞിട്ടുണ്ടാവില്ലല്ലേ? അറിഞ്ഞു, രണ്ട് തവണ വന്നത് ഞാൻ അറിഞ്ഞു. എന്റെ ഈ കഴുത്ത് നീ കുത്തിപ്പിടിച്ചു, അതിന്റെ പാടും വേദന ഒന്നും ഇപ്പോഴും മാറിയിട്ടില്ല. മുരളി എന്തായി പറയുന്നേ? ഞാനെന്തിനാ മുരളിയുടെ വരുത്തി കുത്തിപ്പിടിക്കുന്നേ? ഒരു പേഷ്യന്റിനെ ഉപദ്രവിക്കേണ്ട എന്ത് കാര്യം എനിക്കുള്ളത്? കണ്ടോ മുരളി, എത്ര നോർമൽ ആയിട്ടാ ക്ലാര പെരുമാറുന്നത്. ഇപ്പൊ എനിക്കൊരു കാര്യം മനസ്സിലായി, പ്രശ്നം ഇവൾക്കല്ല നിനക്കാണ്. നിനക്കുള്ള ചികിത്സ അവിടുന്ന് കിട്ടിയത് പോരാ. രണ്ടിനും പച്ചക്ക് കത്തിക്കാൻ എനിക്ക് തോന്നുന്നു. കോതറാണിയായിട്ട് അവളുടെ നടപ്പ്, എന്നെ കൊല്ലം നടക്കുക.
കൊല്ലുന്നെന്ന് പറയാൻ പറ്റില്ല. എനിക്ക് കൊല്ലണം അവളെ. മുരളി മുരളി മാറ്, റിലാക്സ്. മുരളി മാറ്, വിട്, വിട്, വിട്. മുരളി എവിടെ വിടാൻ? മുരളി റിലാക്സ്, റിലാക്സ്. മുരളി റിലാക്സ്, മുരളി ക്ലാര മാറ്. മുരളി ജീവൻ വിട. മുരളി മുരളി റിലാക്സ്, റിലാക്സ്. മുരളി റിലാക്സ്, റിലാക്സ്, റിലാക്സ്. അവള് നിങ്ങളെ കൊല്ലും. മുരളി റിലാക്സ്, റിലാക്സ്. മുരളി റിലാക്സ്. കിടക്ക്, കിടക്ക്. റിലാക്സ്, റിലാക്സ്. മുരളി റിലാക്സ്, റിലാക്സ്. കിടക്ക്, കിടക്ക്. അവക്ക് ഭ്രാന്ത. ഓക്കെ ഓക്കെ, ഇറ്റ്സ് ഓക്കെ, ഇറ്റ്സ് ഓക്കെ. അവള് റിലാക്സ്. അവള് കൊല്ലും. ഹലോ. ഹലോ സതീഷ്, ഞാൻ ക്ലാരയാണ്. ക്ലാര എവിടെയുണ്ട്? ഞാനിപ്പോ ജീവന്റെ കൺസൾട്ടിംഗ് റൂമിലാണ്. മുരളി ഉണ്ട് ഇവിടെ. ഞാൻ അവനൊന്ന് കാണാനിരിക്കുന്നു. അതിന് പറ്റിയ അവസരമാണിത്. അറിയാനുള്ളത് പലതും പിടിച്ചെടുക്കാം. അവനിപ്പോ മാനസികമായിട്ട് തളർന്നിരിക്കുകയാണ്. ഞാൻ വരും വരെ അവനെ എങ്ങനെയെങ്കിലും അവിടെ തന്നെ പിടിച്ചു നിർത്തണം. അക്കാര്യം ജീവനേറ്റു. മുരളിയെ ഇവിടെ തടവിലാക്കാനാണ് പ്ലാൻ. ഒരു തരം ഹൗസ് അറസ്റ്റ് തന്നെ. മനുവിന്റെ മരണം, ഉമയുടെ തിരോധാനം, ചിത്രാലയത്തിലെ കളവും കൊലയും, ഒരുപാട് ഉത്തരങ്ങൾ കിട്ടാണ്ട് അവനിൽ നിന്നും. അത് മുഴുവൻ കിട്ടിയ ശേഷം മാത്രം വിട്ടാൽ മതിയെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അവനെന്തിനാ അവിടെ വന്നത്? എനിക്ക് വട്ടാണെന്നും നന്നായി ചികിത്സിക്കണമെന്നും ഡോക്ടറെ ഉപദേശിക്കാൻ വന്നതാണ്. അവൻ എന്നെ പേടിക്കുന്നു. ഞാൻ കൊല്ലുമെന്ന് അവന്റെ പേടി. ഇനിയും ഞാനിവിടെ നിന്ന് അവൻ വയലന്റ് ആവും. എന്റെ പ്രസൻസിൽ നിങ്ങൾക്ക് അവനെ ചോദ്യം ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ ഇറങ്ങുന്നു. ശരി ശരി ക്ലാര. മുരളി ഞാൻ വേണ്ടപോലെ കൈകാര്യം ചെയ്തോളാം. കൈകാര്യമൊക്കെ ചെയ്ത് അവന്റെ ജീവൻ പോരുത്. അവന്റെ ചോരയിൽ നിറയെ ഹെറോയിനും ബ്രൗൺ ഷുഗറും ഒക്കെയാണ്. ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്തേ ഉള്ളൂ. ഒന്ന് കൈവച്ചാ ചിലപ്പോ കാറ്റ് പോവും. സൂക്ഷിക്കണം. ശരി, ശ്രദ്ധിക്കാം. പിന്നെ ചോദ്യം ചെയ്യലിന്റെ വിവരങ്ങൾ എന്നെ അപ്ഡേറ്റ് ചെയ്യണം. ഷുവർ. Murali, it's okay. Come on. Relax, Murali, relax. No, but it's okay. Relax. Relax. Murali. നീ പറഞ്ഞത് ശരിയാണ്. ക്ലാര നോർമലല്ല എന്ന് എനിക്കറിയാം. എന്നിട്ട് എന്തിനാ അവളെങ്ങനെ കയറൂരി വിട്ടിരിക്കുന്നേ? അവളങ്ങനെ സ്വതന്ത്രയായി വിഹരിക്കട്ടെ. അതുകൊണ്ടൊരു കാര്യമുണ്ടെന്ന് കൂട്ടിക്കോ. അത് ശരി. അപ്പോ ഒരു ഭ്രാന്തി പെണ്ണിനെ വെച്ച് നിങ്ങൾ കളിക്കുന്ന ഒരു ഡർട്ടി ഗെയിം ആല്ലേ? ഞാനതിലൊരു കാര്യം. ഏത് നിമിഷം അവളെന്നെ കൊല്ലും. എനിക്ക് പേടിയുണ്ട്. അവളിവിടേക്ക് ഇനിയും കയറി വരും. ഞാനിപ്പോ ഫിസിക്കലി വീക്കാ. പ്രതിരോധിക്കാനുള്ള ശക്തിയൊന്നും ശേഷിയൊന്നും ഇപ്പൊ എനിക്കില്ല. മുരളി, അവളെ ഇങ്ങനെ വെറുതെ വിട്ടാലല്ലേ അവളുടെ ശത്രുക്കൾ ആരൊക്കെയാണെന്ന് മനസ്സിലാക്കാൻ പറ്റൂ. അവൾ ആരെയൊക്കെ ആക്രമിക്കുന്നു എന്ന് നോക്കിയിട്ട് വേണം അവളുടെ ശത്രുക്കൾ ആരൊക്കെയെന്ന് ഉറപ്പിക്കാൻ. നിങ്ങളൊരു ഡോക്ടറല്ലേ, നിങ്ങൾക്ക് നിങ്ങളുടേതായ എത്തിക്സ് ഇല്ലേ? മുരളി, എത്തിക്സിനെ പറ്റി മിണ്ടരുത്. ജീവിതത്തിൽ ഒരു ധാർമ്മികതയും ഇല്ലാത്ത ഒരാൾക്ക് ആ വാക്കുച്ചരിക്കാനുള്ള യോഗ്യതയില്ല. ഈ ക്ലാര എന്തിനാ എന്റെ പുറകെ കൂടിയിരിക്കുന്നെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഞാൻ അവളോടൊന്നും ചെയ്തിട്ടില്ല. എന്തെങ്കിലും കാരണമില്ലാതെ ക്ലാര നിന്നെ ഉപദ്രവിക്കില്ല. അവൾ ഹോസ്പിറ്റലിൽ വന്നിട്ടുണ്ടെങ്കിൽ നിന്നെ ഉപദ്രവിച്ചിട്ടുണ്ടാവും. അക്കാര്യത്തിൽ എനിക്കൊരു സംശയവുമില്ല. അവളുടെ ശത്രുക്കളിലൊന്ന് നീയാണ്, മറ്റൊന്ന് ബാലി. മുജ്ജന്മ ശത്രുക്കൾ ഈ ജന്മത്തിലെയും ശത്രുക്കളെ അവൾക്ക് തോന്നുന്നു. അതിനുള്ള കാരണങ്ങൾ നിങ്ങളായിട്ടുണ്ടാക്കിയതാണ്. അത് പരിഹരിക്കണമെങ്കിൽ നിങ്ങൾ തന്നെ വിചാരിക്കണം. നിങ്ങൾക്കൊരു ഡോക്ടറിന്റെ പണിയെടുത്ത പോലെ. എന്തിനാ
ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് ഇടപെടുന്നത്. ഈ ചിത്രാലയത്തിന്റെ കേസ് അന്വേഷിക്കുന്ന നിങ്ങളൊന്നും അല്ലല്ലോ. മുരളി, ഞാൻ എന്ത് ചെയ്യണമെന്ന് ഞാനാണ് തീരുമാനിക്കുന്നത്, താങ്കളല്ലല്ലോ. പിന്നെ ഈ കേസ് അന്വേഷിക്കുന്നതും ഒരു ചികിത്സയാണ്. സമൂഹത്തിന്റെ കോശങ്ങളെ ബാധിച്ച രോഗാണുക്കളെ ഉന്മൂലനം ചെയ്യുക, അതാണ് എന്റെ മിഷൻ. അതിനാദ്യം ക്ലാരയുടെ ശത്രുക്കളെ കണ്ടെത്തണം, ദുരൂഹതയുടെ ചുരുളഴിക്കണം. അതിന്റെ ആദ്യ പടിയാണ് നീ. നൗ ടെൽ മീ, നീ എങ്ങനെ ക്ലാരയുടെ ശത്രുവായി? എനിക്കറിയില്ല. മുരളി, ഇതൊരു സൈക്കാട്രിസ്റ്റിന്റെ കൺസൾട്ടിംഗ് റൂമാണ്. മനസ്സിലുള്ളത് പുറത്തെടുക്കാൻ മരുന്നും മന്ത്രവുമായി പല ഉപാധികളുണ്ട് ഇവിടെ. അതിനൊന്നും എന്നെ നിർബന്ധിക്കരുത്. താനെന്നെ എന്ത് ചെയ്യും? അതെനിക്കൊന്ന് കാണണല്ലോ. പൊതുവെ എനിക്ക് യോജിപ്പില്ലാത്ത സൈക്കാട്രിക് ട്രീറ്റ്മെന്റാണ് ഷോക്ക് അടിപ്പിക്കൽ. അതൊരു ഇൻഹ്യൂമൻ ട്രീറ്റ്മെന്റ് ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഞാനതൊരിക്കലും ചെയ്യാറില്ല. പക്ഷേ നിന്റെ കാര്യത്തിൽ വേണ്ടി വന്ന അതും ചെയ്യും. സത്യം പുറത്തു വന്നേ പറ്റൂ മുരളി. വേണ്ട, മുരളി, റിലാക്സ്. മൂന്നുപേരോട് ചേർന്നുള്ള ഒത്തുകളിയല്ലേ ഇത്? അതെടാ, ഒത്തുകളി തന്നെയാ അത്. നിനക്ക് നിന്റെ കൂട്ടാളികൾക്ക് മാത്രം പറഞ്ഞിട്ടുള്ളതല്ലോ. സത്യം പറയണം. മനുവിന് എന്താ പറ്റിയത്? ഉമ എവിടെടാ? പറ പറയാൻ. എനിക്കറിയില്ല. പറ മുരളി, പറയണോ? പറ എവിടെടാ? എനിക്കറിയില്ല ഒന്നും. ഇങ്ങനെ എല്ലാം എന്റെ അടുത്ത് ചോദിച്ചാൽ ഞാൻ എങ്ങനെ പറയും? കിടക്കണ അവിടെ കിടക്ക. എന്നെ ഉപദ്രവിക്കാതെ മുരളി. മുരളി റിലാക്സ്, റിലാക്സ് മുരളി. എന്നെ ഉപദ്രവിക്കില്ല. റിലാക്സ് മുരളി. ദീപ, ഉമയോടെ ഇവിടെയില്ല. എനിക്കറിയാം അവൾ ഇവിടെ ഉണ്ടെന്ന്. ഇല്ലെന്ന് പറഞ്ഞില്ലേ? ഉണ്ടെന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് ഞാൻ ഇവിടെ വന്നത്. എന്റെ അനുമതിയോടെ നിങ്ങൾക്ക് അകത്ത് കിടക്കാൻ പറ്റില്ല. എനിക്ക് അനുമതി വേണ്ടെങ്കിലോ? പലതവണ രാവും പകലും ഞാൻ ഇവിടെ വന്നിട്ടുള്ളതല്ലേ, ഇനിയും വരും. അങ്ങനെ തോന്നുമ്പോ വരാനും കയറി ഇറങ്ങാനുള്ള സത്രമല്ല ഇത്. അങ്ങനെ ആയിരുന്നു ഒരിക്കലും എനിക്ക്. അതൊക്കെ കഴിഞ്ഞ കഥയാണ്. അടച്ചു വെച്ച അധ്യായങ്ങൾ ഞാൻ തുറക്കാറില്ല. പക്ഷേ അടച്ചിട്ട വാതിലുകൾ എനിക്ക് തുറന്നു കാണണം. അവളെ എവിടെയാ നീ ഒളിപ്പിച്ചിരിക്കുന്നത്? അവളെ രക്ഷിക്കാനാ ഞാൻ വന്നത്. മാറ മാറ. സതീഷ്, എന്റെ വീട്ടിൽ അതിക്രമിച്ച് കയറിയതിന് ഞാൻ പോലീസിനെ വിളിക്കും. എല്ലാ പുഴകൾക്കുമുണ്ട് ഒരു കഥ പറയാൻ. എല്ലാ മലകളിലുമുണ്ട് ഈശ്വര സാന്നിധ്യം. ആദ്യം അറിയേണ്ടത് ഈ പ്രകൃതിയെയാണ്. സഞ്ചാരപഥങ്ങളിൽ, മോക്ഷമലകളിൽ, തപസ്ഥലികളിൽ, ചരിത്ര സ്മാരകങ്ങളിൽ, ക്ഷേത്ര സന്നിധികളിൽ പ്രകൃതിയുടെ ഊർജത്തെ അന്വേഷിക്കുന്ന തീർത്ഥയാത്ര ഉദയാമൃതം. എല്ലാ ദിവസവും രാവിലെ 6:30 നിങ്ങളുടെ സ്വന്തം അമൃത ടിവിയിൽ. അതൊക്കെ കഴിഞ്ഞ കഥയാണ്. അടച്ചു വെച്ച അധ്യായങ്ങൾ ഞാൻ തുറക്കാറില്ല. പക്ഷേ അടച്ചിട്ട വാതിലുകൾ എനിക്ക് തുറന്നു കാണണം. അവളെ എവിടെയാ നീ ഒളിപ്പിച്ചിരിക്കുന്നത്? അവളെ രക്ഷിക്കാനാ ഞാൻ വന്നത്. മാറ മാറ. സതീഷ്, എന്റെ വീട്ടിൽ അതിക്രമിച്ച് കയറിയതിന് ഞാൻ പോലീസിനെ വിളിക്കും. പോലീസിനെ നീ ഇപ്പൊ തന്നെ വിളിച്ചോ. അപ്പോ ഉമ്മ നിനക്കെതിരെ പരാതി കൊടുക്കും. അതിനായി സ്റ്റേഷനിൽ പോവാതെ കാര്യം നടത്താലോ. സതീഷ് ഇറങ്ങി പോന്നുണ്ടോ? ഇല്ലെങ്കിൽ ഞാൻ ഒച്ച വെച്ച് ആളെ കൂട്ടും. എന്നിട്ട് ഞാൻ നിന്നെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്ന് വിളിച്ചു പോകുമായിരിക്കും അല്ലേ? കാര്യമില്ല ദീപ, അതിനേക്കാൾ ഉയരത്തില് ഉമ്മയുടെ കരച്ചിൽ ഉയരും.
പോലീസ് വന്നാലും നാട്ടുകാർ കൂടിയാലും പ്രശ്നം നിനക്കാ. സാഹചര്യങ്ങളെ സംയമനത്തോടെ നേരിടാൻ പഠിക്കണം. സതീഷ്, റിലാക്സ്. നീ ഇങ്ങനെ കോപം കൊണ്ട് വിറച്ചിട്ട് ഒരു കാര്യമില്ല. വെറുതെ ബി പി കയറും നല്ലത്. ഉമയെ കൊണ്ടുപോകാനാണ് ഞാൻ ഇവിടെ വന്നതെങ്കിൽ ഞാൻ കൊണ്ടുപോക തന്നെ ചെയ്യും. ഈ വാതിൽ എന്തിനാ അടച്ചിട്ടിരിക്കുന്നത്? എന്റെ വീടിന്റെ മുറികൾ ഞാൻ എന്റെ ഇഷ്ടം പോലെ ചെയ്യും. ചിലപ്പോ അടച്ചിടും, ചിലപ്പോ തുറന്നിടും. അതെന്റെ ഇഷ്ടം. നീ നിന്റെ വീട്ടിൽ സ്വയം പൂട്ടിയിരുന്നു, അത് നിന്റെ ഇഷ്ടം. പക്ഷെ വേറൊരാളെ വീട്ടിൽ തടങ്കലിലാക്കാൻ നിനക്ക് അവകാശമില്ല. തുറക്കണേ വാതില്. അതിന്റെ താക്കോൽ എവിടെയാണെന്ന് എനിക്ക് അറിയില്ല. നീ തെരഞ്ഞു പിടിക്കുന്നു, അതോ ഞാൻ ചവിട്ടി തുറക്കണോ? ചവിട്ടി തുറക്കാൻ മാത്രം ആരോഗ്യമുള്ള ആളാണോ സതീഷ്? എന്നാ ബലപ്രയോഗം എനിക്കൊന്ന് കാണണമല്ലോ. ആനന്ദത്തിന്റെ വീര്യം കാണാൻ എനിക്കിഷ്ടമാണ്. എന്തേ ചവിട്ടി തുറക്കുന്നില്ലേ? കാലുളുക്കി പോവെന്നുള്ള പേടിയുണ്ടോ? നല്ല തടി കൊണ്ടുണ്ടാക്കിയ വാതിലാ. സാറിന്റെ തടി കേടാവും. നിന്നെ ആരാ ഇവിടെ കെട്ടിയിട്ടത്? മുരളി പിടിച്ചോടൊന്ന് പാർപ്പിച്ചതാ. ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്തു വന്ന് അവൻ ആദ്യം ചെയ്തതാ. എന്തിന്? അലഞ്ഞു നടക്കാതിരിക്ക. അതിന് നിനക്കിപ്പോ പഴയതുപോലെ ഡിലൂഷൻസ് ഉണ്ടാവാറില്ലല്ലോ. ഇല്ല, അന്നൊക്കെ ഏതോ അജ്ഞാത ശക്തി നയിക്കുന്ന പോലെ തോന്നുമായിരുന്നു എനിക്ക്. റെസിസ്റ്റ് ചെയ്യാൻ കഴിയാത്ത ഒരു ഫോഴ്സിന്റെ പിടിയിലായിരുന്നു രാവും പകലും. ഇപ്പോ അതൊക്കെ മാറി. പീരിയോഡിക് ഡിപ്രഷൻ പോലെ ഒക്കേഷണലായി വരുന്ന ഒന്നാണോ ഈ ഡെലൂഷൻസ് എന്ന് എനിക്കറിയില്ല. ഒരുപക്ഷെ അങ്ങനെയും സംഭവിച്ചേക്കാം. നിനക്കുള്ള ഭക്ഷണം അതൊക്കെ മുരളിയുടെ ഫ്രണ്ട്സ് എത്തിച്ചു തരും. രാത്രി മാത്രം കെട്ടുകൾ അഴിച്ചുവിടും. ദീപയുടെ റോൾ എന്താ ഇതില്? എല്ലാത്തിനും ഒത്താശ ചെയ്തു കൊടുത്ത് കൂടെ നിൽക്കുന്നു. സത്യത്തിൽ ഞാൻ അവരുടെ ശത്രുവല്ല. പക്ഷെ മുരളിയിൽ നിന്ന് ഞാനറിഞ്ഞ ചില കാര്യങ്ങളുണ്ട്. അതൊക്കെ ഞാൻ വഴി പുറത്തു പോകുന്ന ദീപ പേടിക്കുന്നു. എന്ത് കാര്യം? ചിത്രാലയത്തിലെ നിധിയുമായി ബന്ധപ്പെട്ട് മുരളിയും ദീപയും ഉണ്ടാക്കിയ പ്ലാനുകൾ, മനുവും മോഷണവുമായി ബന്ധപ്പെട്ട ചില ഉള്ളുകളികൾ, അങ്ങനെ പലതും ഉണ്ട്. എല്ലാം നമുക്ക് വിശദമായിട്ട് പിന്നെ പറയാം. ഇപ്പൊ ക്ലാരയുടെ അടുത്തേക്ക് പോ. എഴുന്നേക്ക്.
പുതിയ റിലീസ് ചിത്രങ്ങളുടെ വിശേഷങ്ങൾ, ഏറ്റവും പുതിയ പാട്ടുകൾ, ട്രെയിലേഴ്സ്, ഫിലിം റിവ്യൂസ്, അങ്ങനെ പുതിയ സിനിമകളെ കുറിച്ച് അറിയേണ്ടതെല്ലാം ഒരൊറ്റ കാഴ്ചയിൽ. ബാൽക്കണി എല്ലാ ഞായറാഴ്ചയും രാവിലെ 11:30. പടയൊരുക്കം ഓരോ നിമിഷം വൈകുന്തോറും ശത്രുവിന്റെ കഴുത്താർജിക്കും. അത് നമ്മുടെ വീഴ്ച എളുപ്പമാക്കും. അതുകൊണ്ട് നമ്മൾ ഇപ്പോഴേ ഒരുക്കങ്ങൾ തുടങ്ങണം. നമ്മുടെ പക്ഷം പൂർണ്ണമാവണമെങ്കിൽ രണ്ടു പേർ കൂടി വേണം. അവരെ കൂടാതെ നമുക്ക് മുന്നേറാൻ പറ്റില്ല. ആരൊക്കെയാണത്? മായയും സൂറയും. മായ ഒരു മായ പോലെ മാഞ്ഞു പോയിട്ട് മാസങ്ങളായി. അന്ന് വാട്സപ്പിൽ കേട്ട വോയിസ് ക്ലിപ്പല്ലാതെ മായ ജീവിച്ചിരിക്കുന്നു വിശ്വസിക്കാൻ ഒരു തെളിവുമില്ലല്ലോ. അതേ അവസ്ഥ തന്നെയാണ് സൂറയുടേതും. എനിക്ക് അവളെക്കുറിച്ച് കേട്ടറിവുകൾ മാത്രമേ ഉള്ളൂ. രണ്ടുപേരും ജീവിച്ചിരിപ്പുണ്ട്. മായയ്ക്ക് സൂറയ്ക്കും എന്നെ വിട്ടുപോകാൻ പറ്റില്ല. എവിടെയായിരുന്നാലും എനിക്കൊരു ക്രൈസിസ് വരുമ്പോൾ അവർ വന്നിരിക്കും എൻ്റെ രക്ഷയ്ക്ക്. അവരെ കോണ്ടാക്ട് ചെയ്യാൻ പറ്റൂ? യെസ്, ഞാൻ മായയെ വിളിച്ചിരുന്നു. അവൾക്കറിയായിരുന്നു സൂറ എവിടെയാണെന്ന്. എവിടെയാണ്? അവളിപ്പോൾ കുട്ടികൾക്കുള്ള പെയിന്റിംഗ് ക്ലാസ് നടത്തുകയാണ്, കളർ പെൻസിൽ എന്ന പേരിൽ. അത് പുതിയ വേഷം. പകർനാടിയെ ഏത് വേഷവും അവൾക്ക് പാകമായിരുന്നു. ഒരു വീട്ടമ്മയുടെ റോളൊഴികെ ശ്വാസം മുട്ടിക്കുന്ന അടുക്കള ചുവരിനുള്ളിൽ നിന്ന് പുറത്തു കടന്നതോടെ അവൾ പഴയ സൂറ തന്നെയായി. പക്ഷേ ഇപ്പോൾ പല പല പേരിലാണ് നടക്കുന്നത്. ചില്ലറ ആൾമാറാട്ടങ്ങളില്ലാതെ കഴിയില്ലെന്നാണ് അതിനുള്ള അവളുടെ ന്യായം. മായയും സൂറയും നമ്മളെങ്ങനെ സഹായിക്കുന്ന നീ ഈ പറയുന്നത്? മായയ്ക്ക് ബാലയുടെ രഹസ്യ നീക്കങ്ങളെക്കുറിച്ച് വിവരങ്ങൾ തരാൻ കഴിയും. അവളുടെ കണ്ണിൻ്റെ റെഡാറിൽ പതിയാതെ ബാലിക്ക് എവിടെയും പറക്കാനാവില്ല. ഈ പെൺപട മതിയോ നമുക്ക്? കൂടെ നിൽക്കുന്ന ആണുങ്ങളും പോരിന് പോരട്ടെ, ജീവനും സതീശുമെല്ലാം. പക്ഷേ പട നയിക്കുന്നതും ജയിക്കുന്നതും നമ്മൾ പെണ്ണുങ്ങൾ തന്നെയായിരിക്കും. നമ്മുടെ കണ്ണുനീരിന് അവർ മറുപടി പറയുന്ന ഒരു നാൾ വരും, അതെനിക്ക് ഉറപ്പാണ്. നമുക്ക് എത്രയും പെട്ടെന്ന് സൂറയെ കാണാൻ പോയാലോ? വേണം. അവളുടെ വീട് കണ്ടുപിടിച്ചോ? ദിശാബോധമുള്ളവർക്ക് ഒരു വീട് കണ്ടുപിടിക്കാനാണോ പാട്? ഉമ്മ എൻ്റെ കൂടെ വരൂ, ഞാൻ കാണിച്ചു തരാം. നമ്മൾ മൂന്നുപേരും മൂന്ന് വഴിക്കായി, നീയും ഞാനും മായയും. ചില റിലേഷൻഷിപ്പുകൾ നമുക്ക് തിരിച്ചടിയേപ്പിക്കും എന്നുവെച്ച് അതുകൊണ്ട് ജീവിത നൈരാശ്യം ഉണ്ടാവേണ്ട കാര്യമൊന്നുമില്ല.